അപ്പോൾ ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് എങ്ങനെ തയ്യാറാക്കിയെടുക്കണമെന്ന് നോക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് 2 എഗ്ഗ് ബുൾസൈ ആക്കിയെടുത്തതും, ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും, 1/2 കപ്പ് പാല്, 3 അല്ലി വെളുത്തുള്ളി, 3 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം, 2 ടേബിൾ സ്പൂൺ വിനീഗർ, കുതിർത്ത് വെച്ച കാഷ്യൂനട്ട്, ഒരൽപ്പം പെപ്പർ പൗഡർ ചേർത്ത് ഫൈനാക്കി ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ നല്ല ക്രീമി ആയിട്ടുള്ള മയോണൈസ് റെഡി. ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കൂടുതൽ ഹെൽത്തി ആൻഡ് കുക്കിംഗ് റെസിപ്പീസ് ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ, സീ യു.